എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഏത് മുല്ലയാണെന്നൊന്നും ശരിക്കറിയില്ല കേട്ടോ. ഇത് ജാസ്മിനം അസോറിക്കം എന്നൊക്കെയാണ് കാണുന്നത്. പക്ഷേ ശരിക്കും ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ പലരും പല പേരുകളൊക്കെയല്ലേ പറയുന്നത്. മുല്ല തന്നെ, പക്ഷേ സാധാരണ മുല്ലപ്പൂവില്ലേ നമ്മൾ കാണുന്ന ആ മുല്ലപ്പൂവിൻ്റെ മാതിരിയൊന്നും അല്ല ഇരിക്കുന്നത്. കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അന്ന് ഈർക്കിലി മുല്ല പോലെയാണോ ഇരിക്കുന്നത്? അതുമല്ല. പിച്ചിയാണോ എന്ന് വിചാരിച്ചാൽ അതുമല്ല. പിന്നെ എന്താണെന്ന് നമ്മൾ സെർച്ച് ചെയ്തിട്ടൊന്നും മനസ്സിലാകുന്നില്ല. പലപ്പോഴും പല പേരാണ് പറയുന്നത്. അതുകൊണ്ട് ശരിയായ പേരെനിക്കറിയില്ല. ഏതോ ഒരു മുല്ല, പിച്ചിയുടെ പോലെയൊക്കെ എനിക്ക് പിന്നെയും തോന്നുന്നത്. തോട്ടമുല്ല, പിച്ചി എന്നൊക്കെ കാണുന്നുണ്ട്. ജാസ്മിനം അസോറിക്കം. ഇതിന് ഒരു പ്രത്യേക സുഗന്ധമാണ്. ഒരു ലെമൺ സെൻറ്റഡ് ജാസ്മിൻ എന്ന് പറയുമോ, ലെമൺ സെൻറ്റഡ് ജാസ്മിൻ. എന്തോ ഒരു സോപ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരും. ഒരു പ്രത്യേക സ്മെല്ലാണ് അത്. എല്ലാ മുല്ലപ്പൂ എന്ന് പറഞ്ഞിവിടെ കാണുന്നുള്ള പൂക്കൾക്ക് പല പേരും നമ്മൾ അറിയുമല്ലോ. അതിനെല്ലാം വ്യത്യസ്തമായ സുഗന്ധമാണ് കേട്ടോ. ചീത്തതല്ല, നല്ല സുഗന്ധങ്ങളാണ്. കുലയായിട്ടാണ് ഇതുണ്ടാകുന്നത്. കുലകുത്തി ഉണ്ടാണ് പൂക്കളുണ്ടാകുന്നത്. വേൾഡ് ഫ്ലോറ കുലകുത്തിയാണ് ഉണ്ടാകുന്നത്. കരിമ്പച്ച ഇലയാണ് അത്. മറ്റ് മുല്ലയുടെ ഇല പോലുള്ള അല്ല, എന്നാലും ഏകദേശം കുറച്ചൊക്കെ സാമ്യം ഉണ്ടാകും. നിത്യഹരിത വള്ളിച്ചെടിയാണ്. കടും പച്ച ഇല, വെള്ള നിറത്തിലെ പൂക്കൾ. കാണാനൊക്കെ ഭംഗിയായി. ഇവിടെ പൂക്കൾ കാണാം. നേർത്തങ്ങനെ പിച്ചിപ്പൂ പോലെയുമല്ല. പിച്ചിപ്പൂ വേറെ പോലെയല്ലേ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളെന്താണ് ഈ മുല്ലയ്ക്ക് പറയുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എഴുതാനായിട്ടൊരു വിഷമമുണ്ട്. അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമും എല്ലാം ഇത് പറയുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്ത് വെച്ചാൽ നമ്മൾ എഴുതണത്. എങ്ങനെയോ ഞാനത് വളർത്തിപ്പോയത്. പക്ഷേ നിങ്ങളെല്ലാവരും ഇതേപോലെ പ്രപഞ്ചത്തിൽ ധാരാളം ചെടികളുണ്ട്. മുല്ല തന്നെ കുറേ വെറൈറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ സാധാരണ കല്യാണത്തിനൊക്കെ ഇടുന്ന മുല്ല വേറെയാണ്. ഈ ക്ഷേത്രങ്ങളിലേക്ക് പൂജിക്കാനായിട്ട് എടുക്കുന്നതും എല്ലാം വേറെ മുല്ലയാണ്. ക്ഷേത്ര പരിസരങ്ങളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതും എല്ലാം ആയിട്ടുള്ള മുല്ലയല്ല ഇത്. പിച്ചിയാണോ എന്ന് പറഞ്ഞാൽ അല്ല. കാതമ്പൂലി അതാണോ? അല്ല. കോയമ്പത്തൂർ മുല്ല എന്നൊക്കെ പറയും പലർ, നമ്മുടെ നാട്ടിലില്ലാത്തത്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. ഇതൊരു പ്രത്യേക തരം മുല്ല. ഞാൻ പിച്ചിയാണോ മുല്ലയാണോ എന്ന് രണ്ടും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിൻ്റെ പേരെഴുതുക. അത് മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. എന്തുപകാരമല്ലേ? ആർക്കാ ഇതൊക്കെ അറിഞ്ഞിട്ട്? ഞങ്ങൾക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലേ. പക്ഷെ എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എല്ലാത്തിൻ്റെയും പേരുകളെല്ലാം അറിയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ അറിയിക്കുക. കമൻ്റ് ഇട്ടാൽ മതി, വേറൊന്നും ചെയ്യണ്ട. അത് ഈ മുല്ലയല്ല. ചിലരൊക്കെ അങ്ങനെയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപൂർവമായിട്ട് ചിലവർ ഇടാറുള്ളൂ. വെറുതെ വായിച്ചങ്ങോട്ട് പോകും. ആർക്കോ വേണ്ടി വായിച്ചു പോകുന്നത് പോലെ ഇൻട്രസ്റ്റ് ആയിട്ടാണോ എന്തോ അറിയില്ല. നമുക്കതൊന്നും. എന്താണെങ്കിലും കുറച്ച് പേരൊക്കെ നോക്കുന്നുണ്ട്. എല്ലാവരും നോക്കിയില്ലെങ്കിലും വളരെ കുറച്ച് പേര് ഇതെല്ലാം നോക്കുന്നുണ്ട്. നിങ്ങൾക്കറിയുന്ന കാര്യം കമൻ്റായിട്ട് ഇടുകയാണെങ്കിൽ എനിക്ക് കൂടെ കുറച്ച് മനസ്സിലാകുകയും ചെയ്യും. അതിനെപ്പറ്റി അറിയുമല്ലോ കൂടുതൽ. പക്ഷെ ആരും ഒന്നും മിണ്ടില്ല. അതാണിപ്പോൾ പ്രത്യേക ഒരു പരിപാടി. എല്ലാവരും ഫ്രണ്ടാണെന്നൊക്കെ പറയുകയും ചെയ്യും. ആരും ഒരഭിപ്രായം പറയാറില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ തെറ്റായിട്ട് വല്ലതൊക്കെ ഇടുകയാണെങ്കിൽ ഉടനെ തന്നെ ചൂണ്ടിക്കാണിക്കും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. വേറെ നമുക്കറിയുന്ന പോലെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
നിങ്ങൾക്കറിയാമെങ്കിൽ എന്നെ കൂടി അറിയിക്കുക. ഗൂഗിൾ സെർച്ചൊക്കെ ചെയ്ത് നോക്കി ഞാൻ. പലപ്പോഴും പലതായിട്ടാണ് കാണുന്നത്. ഒരു ശരിയായിട്ടുള്ള പേര് കിട്ടിയില്ല കേട്ടോ. ജാസ്മിനോയിഡ്സ് ബോർ ഓഫ് ബ്യൂട്ടി എന്നും കണ്ടു. അതിലുമൊക്കെ പറയുന്നത് നിത്യഹരിത എവർഗ്രീൻ ക്ലൈംബറാണ്. നല്ല തിളക്കമുള്ള ഇരുണ്ട ഇലകൾ, വെളുത്ത പൂക്കൾ, കുലകളുണ്ടാകുന്നു. അതെല്ലാം ശരിയാണ് കേട്ടോ. പടർത്താൻ പറ്റിയത് അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അലങ്കാര ചെടിയാണ്. പാൻഡറിയ ജാസ്മിനോയിഡ്സ്, ബോവർ ഷൈൻ, ബോവർ ക്ലൈംബർ, ബോവർ ഓഫ് ബ്യൂട്ടി അങ്ങനെ പലതുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിവുള്ളവരെ അറിയിക്കുക. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ശരിക്ക് അറിഞ്ഞ് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്ത് വരും വരേക്കും നമസ്കാരം, നന്ദി. വീഡിയോ കണ്ടതിന് നന്ദി. കുപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.